ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലോട്ട് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മീഡിയം സൈസിലുള്ള 8 പീസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. തൊലിയോട് കൂടിയിട്ടുള്ള ചിക്കനാണ് എടുക്കുന്നതെങ്കിൽ അതായിരിക്കും ബെസ്റ്റ്. ഈ ചിക്കന്മേ ഞാൻ സ്പോർക്ക് വെച്ചിട്ട് കുറച്ച് ഹോൾസ് ഇട്ട് കൊടുക്കുകയാണ്. ഇതുകൊണ്ട് ഇങ്ങനെ കുത്തി കൊടുത്താൽ മതി. ഇതില്ലെങ്കിൽ പിക്ക് വെച്ചിട്ട് ചെയ്തെടുത്താലും മതി. ഇതാകുമ്പോൾ നമ്മൾ അതിലേക്ക് ചേർക്കുന്ന മസാലയൊക്കെ അതിൻ്റെ ഉള്ളിലോട്ടും അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. ഇനി അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ഇവിടെ 1.5 ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ എരിവിനനുസരിച്ച് ചേർത്താൽ മതി. ഇനി ഇഞ്ചി വെളുത്തുള്ളി നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തത് ഞാൻ 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂണ് ലെമൺ ജ്യൂസ് കൂടി ചേർത്ത് കൊടുക്കാം. ലെമൺ ജ്യൂസിന് പകരം വിനീഗർ ചേർത്താലും മതിയാകും. ഇനി നമുക്കിത് കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ മാറ്റി വെക്കാം. ഒരു ബൗളിൽ ഞാൻ 1/4 കപ്പ് ബ്രോസ്റ്റ് പൗഡർ എടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ഞാൻ ഒരു 2.5 ടീസ്പൂണോളം ഓട്സ് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നിങ്ങളെ കയ്യിൽ ബ്രോസ്റ്റ് പൗഡർ ഇല്ലാന്നുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടത് 1 കപ്പ് മൈദ, 1/2 കപ്പ് കോൺഫ്ലവർ, 2 ടീസ്പൂൺ ഒനിയൻ പൗഡർ, 2 ടീസ്പൂൺ ഗാർലിക് പൗഡർ, 1 ടീസ്പൂൺ ഒറിഗാനോ, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ അതിലോട്ട് ഓട്സ് കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ബ്രോസ്റ്റ് പൗഡർ തയ്യാറായി. ഇനി നമുക്ക് ഈ മിക്സ് ഈ ബൗളിൻ്റെ ഒരു സൈഡിലോട്ട് നീക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിലോട്ട് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന ചിക്കന് അരമണിക്കൂർ ആയി വന്നിട്ടുണ്ട്. ഇനി ചിക്കന് ഈ പൗഡറിൽ മുക്കിയെടുക്കാം. നന്നായിട്ട് കവർ ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ പാത്രത്തിൻ്റെ ഒരു സൈഡിലോട്ട് മാറ്റി വെച്ച് കൊടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാ ചിക്കനും ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതാ ഇവിടെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചെടുക്കാം. അപ്പോൾ ഞാൻ ബ്രോസ്റ്റ് കുക്കറിലാണ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഈ ഫ്രൈ ചെയ്യാൻ പാകത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് നമ്മുടെ ചിക്കൻ അതിലോട്ട് ഇട്ട് കൊടുക്കാം. അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ മറക്കരുത്. അതിന് ശേഷം വേണം നമ്മൾ ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം ഒന്ന് എണ്ണയിലൊന്ന് മുങ്ങി നിൽക്കുന്നൊരു പാകത്തിന് ആക്കി വെച്ച് കൊടുക്കാം. നമുക്ക് കുക്കറിനെ മൂടി വെച്ച് കൊടുക്കാം. വിസിൽ ഊരാൻ മറക്കരുത്. ഹൈ ഫ്ലെയിമിൽ വേണം വെച്ച് കൊടുക്കാം. 5-6 മിനിറ്റ് ആകുമ്പോൾ ഇതൊന്ന് തുറന്നിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും മൂടി വെച്ചിട്ട് വീണ്ടും ഒരു 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. മിനിമം ഒരു 15 മിനിറ്റാണ് എനിക്ക് വന്ന സമയം. അപ്പോൾ ഇത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് കോരി മാറ്റാം. ഇനി ബാക്കിയുള്ളത് കൂടി ഒന്ന് നമുക്കിതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ഇവിടെ 2 ട്രിപ്പായിട്ടാണ് ചെയ്തെടുത്തത്. അപ്പോൾ നമ്മൾ ബ്രോസ്റ്റ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് വഴി അറിയിക്കാൻ മറക്കരുത്.
പിന്നെ ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്ന എനാബിളിൽ ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തും. ലൈക്ക് ചെയ്യാതെ കാണുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളെ കൂട്ടുകാർക്കും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നല്ല ചൂടുണ്ട് കേട്ടോ ഇതിപ്പോൾ. ചൂടൊടുക്കുക കഴിക്കാനാണ് അധികം ടേസ്റ്റും. അപ്പം ഞാൻ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. താങ്ക് യു ഫോർ വാച്ചിങ്.